ഉടൽ കടുകിനോട് സമമിടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായിതാശുലങ്കാശ്രീയേയും ദദാ. ഇവിടെ വരുവതിനു പറകന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാൻ അറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രഘുകുലജവര സജീവ വാമമുഷ്ടി പ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനടവളുമെഴുന്നേറ്റു ചൊല്ലിയിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധി വിഹിതമിതു മമ പുനൈരൈവധാതാവുതാൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനൻ അവനീൽ അവതരിക്കുമുൾ കാരുണ്യമോടഷ്ടവിംശതി വരെയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനയാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി. ജനക നൃപവരനു മകളാൽ നിജമായയും ജാതയാം പംക്തി മുഖവിനാശത്തിനായി. സരസിരുഹ നയനൻ അടവിയിലധ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാര്യധി പൊക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവ ശാസനാൽ. സകല ദിശികപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകന്തവാന്തികേ. കലഹം അവനോട് ഝടിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രണനിപുണനോട് ഭവതി താടനവും കൊണ്ട് രാമദൂതന്നു നൽകേണം അനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസം അടി ഝടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകന്നു വിരിഞ്ചനും. കരുണയൊടുകത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം കലകാലവും. രഘുപതിയൊടിനിയൊരിടരൊഴിക നടകൊള്ളുക നീലങ്കയും നിന്നാൽ ജിതയായി തിന്നെടോ. നിഖില നിശിചരകുലപതിക്കു മരണവും നിശ്ചയം ഏറ്റമടുത്തു ചമഞ്ഞിതു. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയേ. ത്രിദശകുലരിപു ദശമുഖാന്തപുരവരെ ദിവ്യലീലാവനേ പാദസംകുലേ. നവകുസുമഫലസഹിത വിടവിയുത ശിംശവാ നാമവൃക്ഷത്തിൻ ചുവട്ടിൽ അതിശുച. നിശിചരികൾ നടുവിലഴലോട് മരുവിടുന്നടു. നിശിചരികൾ നടുവിലഴലോട് മരുവിടുന്നടോ. നിർമ്മലഗാത്രിയാം ജാനകി സുന്ദരം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയി. അംബുധിയും കടന്നമ്പരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാമസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേൽ ഉല്ലംഘിതേധോപവനാത്മജന്മന. ജനക നരപതി പരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതോ വാമഭാഗം തുലോ. ജനക നരപതി ദുഹൃതവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖദുഃഖവും. തതനു കപികുലപതി കടന്നിതു ലങ്കയിൽ താൻ അതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ.
ഉദിത രവികിരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ ദശവദനമണി നിലയമായിരിക്കും മമ ദേവീരിപ്പേടമെന്നോർത്തു മാരുതി കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കാണാനുലങ്കാവചനമോർത്തിയിടിനാൻ ഉടമയോടും അസുരപുരി കനിവിനോട് ചൊല്ലിയൊരു ധ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ ഉപവനവും അമൃത സമസലിലയുധവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സചിവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജ പതാകങ്ങളും ദശവദനമണി ഭവന ശോഭ കാണും വിധോ ദിക്പാല മന്ദിരം ധികൃതമായി വരും കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധോ കുസുമജയ സുരഭിയോട് പവന നദി ഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരുതര തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ മലിനതര ചികുരവസനം പൂണ്ടു ദീനയായി മൈഥിലിതാൻ കൃശഗാത്രിയായി എത്രയും ഭയവിവശം അവനിരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നനച്ച് അലം നയനജലം അനവരതമൊഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടുമരുവും ഈശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി വിടവിവര ശിരസി നിബിട സദാന്തർഗതൻ വിടവിവര ശിരസി നിബിടച്ചതാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ ദിവസകര കുലപതി രഘൂത്തമൻ തന്നുടെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം ദിവസകര കുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിരുന്നു ഞാൻ.